വാർത്താപ്രഭാതം പ്രശസ്തനായ ഒരു കലാകാരനെ തന്നെയാണ് ഇന്ന് വാർത്താപ്രഭാതത്തിൽ അനുഭവത്താളിൽ അവതരിപ്പിക്കുന്നത്. ഡോക്ടർ സദനം ഹരികുമാർ കഥകളിയുടെ അരങ്ങിലും അണിയറയിലും ഒരുപോലെ സജീവമാണ് ഇദ്ദേഹം. ഇതിനകം 8 ആട്ടക്കഥകൾ ഇദ്ദേഹം തയ്യാറാക്കിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം തയ്യാറാക്കിയത് കർണപരിത്യാഗമാണ്. ഡോക്ടർ സദനം ഹരികുമാർ, വാർത്താപ്രഭാതത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഏതായാലും നമുക്ക് ഏറ്റവും ഒടുവിൽ തയ്യാറാക്കിയ ആട്ടക്കഥയിൽ നിന്ന് തുടങ്ങാം. കർണപരിത്യാഗത്തിലേക്ക് എത്തിയ വഴികൾ ഒന്ന് പറയൂ. കർണപരിത്യാഗത്തിൻ്റെ കഥ, ദുർവാസാവ് കുന്തിഭോജൻ്റെ വീട്ടിലേക്ക് വരുന്നു. കുന്തിഭോജന് പരിഭ്രമമാവുന്നുണ്ട്. ദുർവാസാവ് ഭയങ്കര ദേഷ്യക്കാരനാണ്. അപ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തെ പരിചരിക്കേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ കുന്തി കന്യകയാണ്, അവൾ ചെറിയ കുട്ടിയാണ്. അപ്പോൾ അവൾ വന്ന് പറയും, ഞാൻ അദ്ദേഹത്തെ സംരക്ഷിച്ചോളാം, അതിനെപ്പറ്റി പേടിക്കണ്ട. അങ്ങനെ കുന്തി അദ്ദേഹത്തെ സേവിക്കുന്നു, സംരക്ഷിക്കുന്നു. ഒരു ദിവസം കുന്തി ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ജോലി അവൾ ചെയ്തിട്ടില്ല, ചെറിയ കുട്ടിയാണല്ലോ. അപ്പോൾ ദുർവാസാവ് ചോദിക്കും, സന്ധ്യാവന്ദനത്തിന് സമയമായില്ലേ, നീ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ കുന്തി പറയും, രാവിലെ മുതൽ രാത്രി വരെ അങ്ങ് വന്ദനാണ്, ശിവഭജനാണ്, പിന്നെ സന്ധ്യാവന്ദനത്തിന് പ്രത്യേക ഒരു സമയം എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. അപ്പോൾ ഇദ്ദേഹം ചോദിക്കും, സന്ധ്യയ്ക്ക് ഭദ്രദീപം കൊളുത്തി വെക്കേണ്ടതല്ലേ, നീ ഒന്നും ചെയ്തില്ലല്ലോ. അപ്പോൾ അങ്ങൊരു ഋഷികുലദീപമാണ്, അതിങ്ങനെ തെളിഞ്ഞ് പ്രകാശിച്ചു കൊണ്ടിരിക്കുമ്പോൾ വേറൊരു ദീപത്തിൻ്റെ ആവശ്യം എന്താ ഇവിടെ? അപ്പോൾ ഇദ്ദേഹം ചോദിക്കും, എൻ്റെ കമണ്ടിലൊരു വെള്ളമൊന്നും നിറച്ച് വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇവള് പറയും, അങ്ങൊരു കരുണാനിറകുടമാണ്, പിന്നെ വേറൊരു ആവശ്യമില്ല. പിന്നെ അദ്ദേഹം ചോദിക്കും, പൂജാപുഷ്പങ്ങളൊന്നും നീ അർത്ത് വെച്ചില്ലല്ലോ. അപ്പോൾ കുന്തി പറയും, വാസനയുള്ള നിറമില്ലാത്ത സ്നേഹപ്പൂക്കൾ വേണോ, വാസനയില്ലാത്ത ചുമന്ന ക്രോധപ്പൂക്കൾ വേണോ ചോദിക്കും. അതോടുകൂടിയാണ് ഇദ്ദേഹത്തിന് ക്രോധവും സ്നേഹവും വാസനയും ഒക്കെയുള്ള ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റീസിനെ കുറിച്ച് അദ്ദേഹം ധാരണയുണ്ടാകുന്നത്. അപ്പോൾ അദ്ദേഹം പറയും, എന്നെക്കാളും ഇതിനെക്കുറിച്ച് നിനക്കറിയാമല്ലോ, അത് കാരണം ഞാൻ നിനക്ക് വരം തരാതെ എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഈ മന്ത്രം ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഇവളപ്പം തന്നെ ഈ മന്ത്രം ഇദ്ദേഹം പോകുന്നിട്ട് ഇവൾ വിചാരിക്കും, എൻ്റെ അച്ഛനെ വിചാരിക്കണോ ഈ മന്ത്രം ഉപയോഗിച്ചിട്ട്, എൻ്റെ ജ്യേഷ്ഠനെ വിചാരിക്കണോ, അമ്മയെ വിചാരിക്കണോ, ഇതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് അവൾക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ അവൾ കടന്നുറങ്ങി. പിറ്റേ ദിവസം ജനാലിൽ സൂര്യൻ പന്തുപോലെ ഉദിച്ചു ഉയരുകയാണ്. അപ്പോൾ വിചാരിക്കുക, അത് പന്തായിട്ട് കളിക്കാൻ കിട്ടിയാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു അവൾ മന്ത്രം ചൊല്ലുകയാണ്. അതോടുകൂടി സൂര്യൻ അടുത്ത് പ്രത്യക്ഷമാകും. അവള് പറയും, എനിക്ക് അറിഞ്ഞുകൂടാ നിങ്ങളെങ്ങനെ എൻ്റെ അന്തപുരത്തിലെത്തിയത്, ഞാൻ കന്യകയാണ്. സൂര്യൻ പറയും, എനിക്കതിന് വശംവതയാക്കാതെ പോകാൻ പറ്റില്ല. പക്ഷേ ഈ കുട്ടിയുടെ അവസ്ഥ കാണുമ്പോൾ ഇദ്ദേഹത്തിന് പോകാൻ തോന്നും. പക്ഷേ ദുർവാസാവിൻ്റെ അശരീരം അപ്പോൾ കേൾക്കും, ഇത് ഇവളെ ഒരു പുത്രൻ ഇല്ലാതെ ജനിപ്പിക്കാതെ പോകാൻ പറ്റില്ല. അങ്ങനെ അവർ സംയോഗം നടക്കും, കർണൻ ജനിക്കും. അതോടുകൂടി ഇവളുടെ ധാത്രി വന്ന് പറയും, ഇത് ആകെ അപകടമാണ്, വിവാഹിതയാവാതെ നീ കുട്ടി ജനിച്ചാൽ എൻ്റെയും കൂടി ജീവൻ, കാരണം ഞാനാണ് നിന്നെ സംരക്ഷിക്കേണ്ടത്. അങ്ങനെ അവസാനം അത് ഒരു വാക്തർക്കത്തിലെത്തി, അവൾക്ക് പുഴയിൽ ഒഴുക്കിവിടേണ്ട ഒരു അവസ്ഥയിലെത്തി. അവൾ പുഴയിൽ ഒഴുക്കിവിടുന്നു, മോഹാത്സ്യപ്പെട്ട് വീഴുന്നത് വരെയുള്ള ഭാഗമാണ് കർണപരിത്യാഗത്തിലെ. വേണം വേറെ ഏതിലെങ്കിലും വേണം കർണപരിത്യാഗത്തെ കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ട് പെട്ടെന്ന്, എന്നാലും കുഴപ്പമില്ല, ഞാൻ തയ്യാറായില്ല. വേറെ ഏതെങ്കിലും കർണപർവം ഇതിനു മുമ്പ് ചെയ്തൊരെണ്ണം ഉണ്ട്. അതിൽ ശ്രീകൃഷ്ണൻ ഘടോത്കജനോട് കർണനായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്ന ഒരു പദമുണ്ട്, അത് പാടാം. അതാണ് കുറച്ചുകൂടെ ഫ്ലുവന്റ് ആയിട്ടുള്ളത്. ഭീമനന്ദന ഘടോൽക്കജ ശ്രവിച്ചിതോ സുയോധനന്നു തോഴനായ സൂതജൻ്റെ ജൽപ്പനം, സുയോധനന്നു തോഴനായ സൂതജൻ്റെ ജൽപ്പനം. ഇന്നു പാർക്കിലാരുമില്ല, ഇന്നു പാർക്കിലാരുമില്ല, നീയൊരുത്തനെന്നേ. ഇന്നു പാർക്കിലാരുമില്ല, നീയൊരുത്തനെന്നേ. ഇവന്നു നേർക്കു നിന്നു സങ്കരം നടത്തുവാൻ, അന്ധകാത്മജൻ വിപത്തിലാണ്ടുവേ വലാതി പൂണ്ടു
അന്ധകാത്മജൻ വിപത്തിലാണ്ടു വേവലാതി പൂണ്ടിടും നിദന്ധജൻ ദേവൻ ചതിപ്രവൃത്തിയാൽ മന്ദമെന്നിയെ കിരീടി അങ്ങു ചെന്നിടാകിലേറ്റം ആ പദങ്ങളായി വന്നു തീർന്നിടും രണം ആപദങ്ങളായി വന്നു തീർന്നിടും രണം അങ്ങനെ വരും. ഷേക്സ്പിയറിന്റെ ജൂലിയസ് സീസറും ആരെങ്കിലും എത്തിച്ചിട്ടുണ്ട്, അത് എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തിയിരുന്നോ അതില്? അതിലെനിക്ക് ഞാൻ നേരിട്ടൊരു പ്രോബ്ലം എന്താന്ന് വെച്ചാൽ, ഷേക്സ്പിയറുടെ ഈ എന്താ പറയുക നോമൻക്ലേച്ചർ ഉണ്ടല്ലോ, അത് ബ്രൂട്ടസ് സീസർ കൽപൂർണിയ അതൊന്നും ഇന്ത്യൻ മ്യൂസിക്കിലേക്ക് ആ വാക്കുകളെ നമുക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ട്. കല്യാണി രാഗത്തിലൊക്കെ കൽപൂർണിയെ ബ്രൂട്ടസ് എന്ന് പറയുമ്പോൾ നമുക്കതൊരു എലീനായിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. അപ്പോൾ ഞാനതിനെ മുഴുവൻ ആ കഥാപാത്രങ്ങളുടെ പേരുകളും സന്ദർഭങ്ങളൊക്കെ ഇന്ത്യനൈസ് ചെയ്തു, ഭാരതീയ കേരളീയവൽക്കരിച്ചു ഞാനത്. അപ്പോൾ അത് കാരണം സീസർക്ക് ഇവിടെ ചാരുദത്തൻ എന്നുള്ള പേരായി, ജയസേനൻ ബ്രൂട്ടസിന് ജയസേനൻ എന്നാണ് പേര്, ആൻ്റണിക്ക് കീർത്തി ഭദ്രൻ എന്നാണ് പേര്, അതുപോലെ ചാരുലത മാലതി ഒക്കെ കേരളീയ പേരുകളാകുമ്പോൾ നമുക്കത് ടോട്ടലി ഒരു കേരളത്തിലും സംഭവിക്കുന്ന ഒരു കഥയായിട്ടാണ് അത്. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പദത്തിന് ഒരു അല്പം കൂടി വ്യത്യസ്തത ഉണ്ടാവും, കേൾക്കാനും താല്പര്യമുണ്ട്. ഈ കാഷ്യസ് ശത്രുക്കളാൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സന്ദർഭമാണ്. വിധിം വിപരീതം മമ വധവും സുപരീതം നൃപതേ പാനം നിഷ്കരുണം ചൈതകൃപാണം കൃപയോല തൻഹൃദയം പിളരുന്നതു നീ സദയം സ്വർലോകേ വാണരുളും സുചരിത്ര കാണുക നീ അനവരും. ഇത്തരം പ്രത്യേകിച്ച് ഈ വിദേശത്തു നിന്നുള്ള ഇത് കഥകളൊക്കെ നമ്മുടെ കഥകളിയുടെ രൂപാന്തരത്തിലേക്ക് മാറ്റുമ്പോൾ ഈ വേഷത്തിൻ്റെ കാര്യത്തിലും ഒട്ടേറെ പ്രത്യേകതകൾ? വേഷത്തിൽ എനിക്ക് സ്വാഭാവികമായിട്ടും വേണ്ടി വന്നിരുന്നു, കാരണം പച്ച കത്തി താടി ഈ മൂന്ന് മിനുക്ക് ഈ നാല് ഗ്രൂപ്പുകളിലേക്ക് എല്ലാ കഥാപാത്രങ്ങളെയും ഉൾക്കൊള്ളിക്കാൻ നമുക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇതിലെനിക്ക് പ്രോബ്ലം വന്നത് കാഷ്യസിനെയാണ്, കാരണം കാഷ്യസ് എന്ന് പറയുന്നത് ഒരു സിംഹവും കുറുക്കനും കൂടെ ചേർന്ന ഒരു കഥാപാത്രമാണ്. അയാൾ നല്ലൊരു യോദ്ധാവുമാണ്, അതേസമയം കുറച്ച് ക്രുക്കഡുമാണ്. അപ്പോൾ അതിനുവേണ്ടി എനിക്ക് പുതിയൊരു കിരീടവും ഒരു മുഖത്തെഴുത്തൊക്കെ ഡിസൈൻ ചെയ്യേണ്ടി വന്നു. ചുട്ടിയൊക്കെ ഉപയോഗിച്ചിട്ട് കഥകളിയുടെ സങ്കേതങ്ങൾ ഉപയോഗിച്ചിട്ട് റിയലിസത്തിലേക്ക് കടക്കാതെ ശൈലീകൃതമായിട്ടുള്ള ഒരു ഒരു കളർ സ്കീമൊക്കെ ഞാൻ കുറേ കാലത്തെ അധ്വാനത്തിന് ശേഷം ഉണ്ടാക്കേണ്ടി വന്നു എനിക്ക്. അപ്പോൾ ഈ കർണപരിത്യാഗത്തിൽ ദുർവാസാവനും ഇതുപോലെ പ്രത്യേകിച്ച് കർണപരിത്യാഗത്തിൽ ദുർവാസാവനം എന്താ പ്രശ്നം വരുന്നത് വെച്ചാൽ, സാധാരണ ദുർവാസാവ് വരുന്നത് നാരദൻ്റെ മുടി നാരദമുടിയിൽ പല എല്ലാ മഹർഷിമാർക്കും അങ്ങനെയാണ്. അപ്പോൾ മിനുക്ക് എന്നുള്ള സങ്കല്പം തന്നെ വളരെ സൗമ്യ കഥാപാത്രങ്ങൾക്കാണ്. മിനുക്ക് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതൊരു സൗമ്യ കഥാപാത്രമായിരിക്കുന്നത്. അപ്പോൾ കഥകളിയിലാണെങ്കിൽ അച്ചടി, അച്ചടി എന്ന് വെച്ചാൽ പ്രിൻറ്റഡ് ക്ലോത്ത് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ അതാണ് പണ്ട് ഉപയോഗിച്ചിരുന്നത്. ഏതാണ്ട് ഇന്നത്തെ ഇത് പറയുന്ന ഒരു ലുങ്കി പോലെയുള്ളൊരു മുണ്ട് മാത്രമാണ്, അല്ലാതെ ഒരു സ്ഥൂലീകരണമൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ആ ഒരു കോസ്റ്റ്യൂമിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ദേഷ്യക്കാരനായിട്ടുള്ള ശിവൻ്റെ ക്രോധത്തെ എടുത്തിട്ടാണ് ദുർവാസാവ് ഉണ്ടാവുന്നത്. അപ്പോൾ അദ്ദേഹത്തെ അങ്ങനെ അവതരിപ്പിക്കാൻ നമുക്ക് ചെറിയൊരു വിഷമം. വളരെ എളുപ്പമാണ്, അതേ കോസ്റ്റ്യൂം വെച്ചിട്ട് ചെയ്താൽ ആരും ചോദ്യം ചെയ്യില്ല. പക്ഷേ നമുക്കതൊരു ഒരു വെല്ലുവിളിയായിട്ട് മാറുമ്പോൾ നമുക്ക് കൂടിയാട്ടത്തിലത്തെ വാസിക്കും, വാസിക എന്ന് വെച്ചാൽ ചെറിയ കിരീടം,
അതുപോലെ കടിസൂത്രമൊക്കെ ഞാൻ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണ്ടേ. നമ്മുടെ ട്രഡീഷൻസ് കൂടിയാട്ടവും തെയ്യവും ഒക്കെ ആണല്ലോ, നമ്മുടെ വേരുകൾ അതിലാണുള്ളത്. അങ്ങനെ ഈ മാറ്റങ്ങൾ വരുത്തിയപ്പോൾ അത് അക്സെപ്റ്റബിൾ ആയിരുന്നോ? അന്നത്തെ ഫംഗ്ഷൻ ലീല സാംസൺ അതുപോലെ സദനം ബാലകൃഷ്ണൻ ഒക്കെയാണ് അത് ചെയ്തത്. അവരൊക്കെ വളരെ നന്നായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യാണ് ചെയ്തത്. പിന്നെ ഈ പറഞ്ഞ മാതിരി എന്ത് ചെയ്താലും വിമർശിക്കുന്ന ഒരു മലയാളി ഹൃദയം ഇവിടെ ഉണ്ടല്ലോ, അങ്ങനെ അതുണ്ട്. പക്ഷെ നമ്മുടെ ഈ കേരളത്തിൻ്റെ ഒരു തനത് കലാരൂപമാണ് കഥകളി. ഇപ്പം ഈ കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് കഥകളിക്കും ഒട്ടേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാത്രി മുതൽ പുലർച്ചെ വരെ നടത്തിക്കൊണ്ടിരുന്ന കഥകളി ഇപ്പോൾ 3 മണിക്കൂറോ 2 മണിക്കൂറായിട്ട് ചുരുങ്ങി. അത് തന്നെ ക്യാപ്സ്യൂൾ രൂപത്തിലാണ് ഇപ്പോൾ പലയിടത്തും അവതരിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് വിദേശത്തൊക്കെ. ഇത് ഈ കലാരൂപത്തെ ഏത് രീതിയിൽ ബാധിച്ചിട്ടുണ്ട്? അത് എല്ലാ മേഖലകളിലും അത് സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ എന്താ പറയുക, നോവലിൻ്റെ കാര്യത്തിലും അവകാശികൾ അതുപോലെ അത്ര വലിയ നോവലുകളും ഉണ്ടാവുന്നുണ്ട്, മിനി കഥകളുണ്ടാവുന്നുണ്ട്, ചെറുകഥകളും ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ റീഡബിലിറ്റി അനുസരിച്ചിട്ടാണ് അത് ആൾക്കാർ വായിക്കുക. അത് വലിയൊരു നോവൽ എഴുതിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് നിങ്ങളൊരു രാത്രി മുഴുവൻ വളരെ പവർഫുള്ളായിട്ട് ആൾക്കാരെ പിടിച്ചിരുത്താനുള്ള സൈക്കിക് എനർജി ഒരു കലാകാരൻ ഉണ്ടാക്കി തീർക്കുകയാണെങ്കിൽ അതിൻ്റെ മുൻപിൽ ആൾക്കാർ ഇരിക്കും. ഓക്കെ, ഇതിൽ 8 ആട്ടക്കഥകൾ ഇതിനകം തന്നെ തയ്യാറാക്കിയിരിക്കുന്നു. ഒരു ആട്ടക്കഥ തയ്യാറാക്കുന്ന എത്രത്തോളം മനസ്സിനെ എത്രത്തോളം പാകപ്പെടുത്തേണ്ടി വന്നു, എത്രത്തോളം സമയം എടുക്കേണ്ടി വന്നു ഒരു ആട്ടക്കഥ രൂപപ്പെടുത്താനായിട്ട്? അത് മൂലകഥയൊക്കെ മഹാഭാരത പല കഥകൾക്കും എനിക്ക് പല സമയം എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഏറ്റവും അധികം സമയമെടുത്തുള്ളത് ഞാൻ ശാപമോചനം എന്നൊരു കഥ ചിട്ടപ്പെടുത്താനാണ്. ഉർവശി അർജുനനെ ശപിക്കുന്നുണ്ട് ഷണ്ഡനായിത്തീരട്ടെ. അതിൻ്റെ ഒരു നൂതന വ്യാഖ്യാനമായിട്ടാണ് അത് ചെയ്തത്. അതാണ് ഏറ്റവും അധികം സമയമെടുത്തത്. അതെ, അധികം സമയം ഏറ്റവും ആദ്യത്തെ ഗൗരവമേറിയ വർക്കും അതാണ്. ജൂലിയസ് സീസർ കുറേ അധികം വർക്ക് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയധികം എനിക്ക് മാനസിക സംഘർഷം വരുന്ന സന്ദർഭങ്ങൾ ശാപമോചനത്തിൽ വളരെയധികം ഉണ്ട്. ശാന്തിനികേതൻ അതൊരു ഒരു എന്താ പറയേണ്ടത്, വളരെയധികം മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഏതൊരാളവിടെ ചെന്നാലും നമ്മൾ വളരെ പ്രചോദിതനായിത്തീരും. കാരണം ടാഗോറിൻ്റെ സാന്നിധ്യം ഇപ്പോഴും അവിടെ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. മരിച്ചു പോയാലും ഉണ്ട് അവിടെ. അവിടെ നിന്നാണ് ഞാൻ കൂടുതൽ ധാരാളം ഇൻ്റർനാഷണൽ സിനിമകളും അതുപോലെ ഒരു ഒരു വൈഡായിട്ടുള്ളൊരു കാഴ്ചപ്പാട്, ഈ ആധുനിക ചിത്രകലയും ശില്പകലയും കോണ്ടംപററി ആയിട്ടുള്ള എല്ലാ കലകളെയും വളരെ വളരെ പോസിറ്റീവായിട്ട് കാണാനുള്ള ഒരു ശീലം എനിക്ക് അവിടെ നിന്നാണ് ഉണ്ടായിരുന്നത്. മറ്റു കഥകളി മാത്രമാണ് ലോകത്തെ ഏറ്റവും അത് മാത്രമാണെന്നുള്ളൊരു ചിന്തയിൽ സ്വാഭാവികമായിട്ട് നമ്മൾ ജീവിക്കുമല്ലോ. ഓക്കെ, ഇതിൽ നമ്മുടെ സമയം അവസാനിക്കാറായിരിക്കുന്നെങ്കിലും രാവിലെ തന്നെ ഒരു കഥകളി പദം കേൾക്കുന്നതും അല്ലേ പ്രേക്ഷകർക്കും വളരെയധികം സുഖമുള്ള കാര്യമാണ്. ഒരു ചെറിയ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അജിത് അഹരെ പാടാം. ഓ അജിത് ഹരി ജയ മാധവ വിഷ്ണു അജിത് ഹരി ജയ മാധവ വിഷ്ണു അജമുഖ ദേവ നത വിജയ സാരഥി സാധു ദ്വിജനം പര വിജയ സാരഥി സാധു ദ്വിജനും പറയുന്നു സുജന സംഗമേറ്റം സുകൃത നിവഹ സുലഭമദനു നിയതം സുകൃത നിവഹ സുലഭമദനു നിയതം സുകൃത നിവഹ സുലഭമദനു നിയതം പലദിനമായി ജ്ഞാനം ബലഭദ്രാനുജ നിന്നെ നല
കണ്ണു കളിയല്ലേ രുചിക്കും കല വിഷമം കൊണ്ടു കാമം സാധിച്ചതില്ലേ നീല നീരദ വർണ്ണ മൃദുല കമല രുചിരനയന നൃഹരേ മൃദുല കമല രുചിരനയന നൃഹരേ മൃദുല കമല രുചിരനയന നൃഹരേ അജിത ഹരേ ജയ മാധവ വിഷ്ണു അജമുഖ ദേവ നത വളരെയധികം സന്തോഷം വാർത്താപ്രവാഹത്തിൽ അതിഥിയായിത്തീരും. കഥകളി കഥകളി പോലെ തന്നെ കഥകളിയെ കുറിച്ചുള്ള സംസാരവും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറ്റില്ല, എങ്കിലും സമയപരിമിതി മൂലമാണ് ഞങ്ങൾ ഇടപെടുന്നത്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.